അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹനാന്റെ പുത്രനായ ശിമോനാകുന്നു, നിനക്ക് കേഫ എന്ന പേരാകും എന്ന് പറഞ്ഞു. അത് പത്രോസ് എന്നാണ്. ഒരിക്കൽ കൂടി വചനോട് ചേർന്ന് വായിക്കാമോ? അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി, നീ യോഹനാന്റെ പുത്രനായ ശിമോനാകുന്നു, നിനക്ക് കേഫ എന്ന പേരാകുന്നു എന്ന് പറഞ്ഞു. അത് പത്രോസ് എന്നാകുന്നു. ഒരു നിമിഷ വചനത്തിനായി പ്രാർത്ഥിക്കട്ടെ. നൽകിയ വചനത്തിനായി ഞങ്ങൾ അങ്ങനെ സ്തുതിക്കുന്നു. അങ്ങയുടെ ആത്മാവദേവി ഈ വചനത്തിൽ കൂടെ ഞങ്ങളോട് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നൽകിയ തിരുവചനത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടെ സ്തുതിക്കുന്നു. സംസാരിക്കണം ഈശ്വരനാമത്തിന്. ഇതിനകത്ത് ഞങ്ങൾ എടുക്കാൻ പോകുന്ന ചിന്തയാണ്, അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ആരെ കൊണ്ടുവന്നു? പത്രോസ്, ശിമോൻ. പത്രോസിന്റെ മുമ്പത്തെ പേര് ശിമോൻ. യേശു അവനെ നോക്കി. എന്ന് പറഞ്ഞു. യേശു അവനെ നോക്കി, നീ യോഹന്നാന്റെ പുത്രനായ ശിമോനാകുന്നു, നിനക്ക് കേഫ എന്ന പേരാകും എന്ന് പറഞ്ഞു. ഇവിടെ ഈ ഒരു വാക്യത്തിൽ നിന്നും എൻകൗണ്ടർ എന്നുള്ളൊരു സബ്ജക്ട്, എൻകൗണ്ടർ എന്താണ് എൻകൗണ്ടർ? എൻകൗണ്ടർ ഞാനിപ്പോ ഒരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ടു കം അപ്പോൺ ഫേസ് ടു ഫേസ് ഓർ ടു കം അപ്പോൺ ഓർ എക്സ്പീരിയൻസ് എസ്പെഷ്യലി അൺഎക്സ്പെക്ടഡ്ലി. മുഖാമുഖം കാണുന്നതിനെയാണ് എൻകൗണ്ടർ എന്ന് പറയുന്നത്. വാട്ട് ഈസ് ഡിവൈൻ എൻകൗണ്ടർ? ഡിവൈൻ എൻകൗണ്ടർ മീൻസ് ടു കം അപ്പോൺ ഫേസ് ടു ഫേസ് വിത്ത് ഗോഡ് ഓർ ടു കം അപ്പോൺ ഓർ എക്സ്പീരിയൻസ് ദ പ്രസൻസ് ഓഫ് ഗോഡ് ഇൻ എ സ്പെഷ്യൽ വേ അൺഎക്സ്പെക്ടഡ്ലി. ദൈവവുമായിട്ട് ഒരു മുഖാമുഖം, അതാണ് എൻകൗണ്ടർ എന്ന് പറയുന്നത്. ഞാൻ വേദപുസ്തകത്തിൽ നിന്നും എൻകൗണ്ടേഴ്സിന് ചില ഉദാഹരണങ്ങൾ സഹിതം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് ഒരു എൻകൗണ്ടറിൽ നിന്നും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും, എൻകൗണ്ടർ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും എന്നതാണ് ഞാൻ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവുമായിട്ട് മുഖാമുഖം, അല്ലെന്ന് പറയാമോ? ഇവിടെ പത്രോസിന്റെ എൻകൗണ്ടർ ആണ് നമ്മൾ ആദ്യമായി ചിന്തിക്കാൻ പോകുന്നത്. അല്ലാതെ പറയാമോ, പത്രോസിന്റെ എൻകൗണ്ടർ. നമ്മൾ ഈ ഭാഗം ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ഈ ഒരു എൻകൗണ്ടർ നമ്മുടെ ജീവിതത്തിലും സാധ്യമാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? പത്രോസിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പത്രോസിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അപ്പൊ ഇവിടെ ആരൊക്കെ ഉണ്ട്? വ്യക്തമായി പറയണം, ഇവിടെ ആരൊക്കെ ഉണ്ട്? യേശു ഉണ്ട്, പത്രോസ്. രണ്ട്, യേശു പത്രോസിനെ നോക്കി. രണ്ടാമത്തെ കാര്യം. മൂന്ന്, യേശു ചില കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഒരു എൻകൗണ്ടറിൽ മൂന്ന് കാര്യം പ്രതീക്ഷിക്കാം. ഒന്ന്, യേശുവിന് മുമ്പിൽ നാം നിൽക്കുന്ന അവസ്ഥ. രണ്ട്, യേശു നമ്മളെ നോക്കുന്ന അവസ്ഥ. മൂന്ന്, യേശു ചില കാര്യങ്ങൾ നമ്മളോട് പറയുന്ന അവസ്ഥ. ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ വി കാൻ കോൾ ഇറ്റ് ആസ് എൻ എൻകൗണ്ടർ. ഇന്ന് രാത്രി എത്രവർക്ക് എൻകൗണ്ടർ ആവശ്യമാണ്? ഇന്നത്തെ വചന ശുശ്രൂഷ ഒരു വെറും തിയറിറ്റിക്കൽ ആയിരിക്കത്തില്ല, നോളജ് ആയിരിക്കത്തില്ല. യു ആർ ഗോയിങ് ടു എക്സ്പീരിയൻസ് ആൻ എൻകൗണ്ടർ ടുഡേ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടർ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. സാധാരണ ഒരു കൂട്ടായ്മയല്ല, ഇന്ന് രാത്രിയിൽ നാം യേശുവിനെ ഒരു മുഖാമുഖമായി കാണുവാൻ പോവുകയാണ്. വേദപുസ്തകം ജനസിസ് ടു റെവലേഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ യു ക്യാൻ സീ എ ലോട്ട് ഓഫ് എൻകൗണ്ടേഴ്സ്. പറയാമോ എക്സാമ്പിൾസ്? ദൈവവും മനുഷ്യനുമായിട്ടുള്ള എൻകൗണ്ടേഴ്സ്, യാക്കോബും ദൈവമായിട്ടുള്ള എൻകൗണ്ടർ, പിന്നെ അബ്രഹാമും ദൈവമായിട്ടുള്ള എൻകൗണ്ടർ, പിന്നെ മോശയും ദൈവമായിട്ടുള്ള എൻകൗണ്ടർ, പിന്നെ ഏലിയാവും ദൈവമായിട്ടുള്ള എൻകൗണ്ടർ. പുതിയ നിയമത്തിൽ പറയാമോ, പത്രോസും യേശുമായിട്ടുള്ള എൻകൗണ്ടർ, സക്കായിയും യേശുമായിട്ടുള്ള എൻകൗണ്ടർ, ശമരിയ സ്ത്രീയും യേശുമായിട്ടുള്ള എൻകൗണ്ടർ, പൗലോസും യേശുമായിട്ടുള്ള എൻകൗണ്ടർ, യോഹനാനും യേശുമായിട്ടുള്ള എൻകൗണ്ടർ. ഇവിടെ എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകും, എപ്പോഴൊക്കെ ഒരു എൻകൗണ്ടർ നടന്നിട്ടുണ്ടോ അവരുടെ ജീവിതം പിന്നെ മാറിയിട്ടുണ്ട്. ശരിയാണോ? ശരിയാണോ? അങ്ങനെയാണ് ഞാൻ പറയുന്നു, ഇന്ന് രാത്രിയിൽ ദൈവമായിട്ടൊരു വ്യക്തിപരമായ ഒരു എൻകൗണ്ടർ ഉണ്ടാകുന്നു എന്ന് വരികിൽ യുവർ ലൈഫ് വിൽ നെവർ ബി ദ സെയിം. താങ്ക് യു ജീസസ്. ഇന്ന് രാത്രിയിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു ഒരു എൻകൗണ്ടർ? രാത്രിയിൽ ഒരു എൻകൗണ്ടർ, ഒരു പേഴ്സണൽ എൻകൗണ്ടർ.
ഒരു പേഴ്സണൽ എൻകൗണ്ടർ. നിങ്ങൾ ഇന്നുവരെ പ്രാപിച്ച എൻകൗണ്ടർ അല്ല, ഇതുവരെ കണ്ട യേശുവിനെ പോലെയല്ല. ഒരു പുതിയ പുതിയ റെവലേഷൻ, ഒരു പുതിയ ഒരു ലെവലിലേക്ക് യേശു അറിയുവാൻ ചോദിക്കട്ടെ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് യേശുവിനെ ഒന്ന് പേഴ്സണലായിട്ടൊന്ന് എൻകൗണ്ടർ നടത്തും? ഒരു പേഴ്സണൽ എൻകൗണ്ടർ. ഞാനൊരു തിയററ്റിക്കലായിട്ട് പറയല്ല, ഒരു പ്രസംഗത്തിന്റെ ഭാഷ പറയല്ല, യേശുവെ എനിക്ക് അങ്ങനെ ഒന്ന് നേരിട്ടൊന്ന് കാണണം. എത്ര പേര് ആഗ്രഹിക്കുന്നു? നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങളുടെ ജീവിതം മാറും. ഇതുപോലെയല്ല, നിങ്ങളുടെ എല്ലാവരുടെ ജീവിതം മാറും, നമ്മുടെ ജീവിതം മാറും. യേശുവിനെ ഒന്ന് യഥാർത്ഥമായി ഒരു എൻകൗണ്ടറിന് വേണ്ടി നമ്മൾ നിന്ന് കൊടുക്കാമെങ്കിൽ, യേശുവിന്റെ അടുക്കളേക്ക് ഒന്ന് വരാമെങ്കിൽ, നിന്റെ ജീവിതം, നമ്മുടെ ജീവിതം മാറും, നമ്മുടെ ജീവിതം മാറും. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിശയുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഒരു പർപ്പസ് ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിൽ ഒരു ഡയറക്ഷൻ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ കണ്ടതുപോലെയല്ല. I want to have a personal encounter with you. എനിക്ക് നിന്നോട് നിയമമായിട്ട് ഒരു personal encounter ആവശ്യമാണെന്ന് ആത്മാർത്ഥമായി ആര് പ്രാർത്ഥിക്കുമോ, ഇന്ന് രാത്രിയിൽ ദൈവം നിങ്ങൾക്ക് ഒരു personal encounter തരാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ ടച്ച് ചെയ്യാൻ പോവുകയാണ്, ദൈവം നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്, നിങ്ങളുടെ ജീവിതത്തെ കുറിച്ച് ദൈവം നിങ്ങളോട് ഇടപെടുവാൻ പോവുകയാണ്, നമ്മുടെ ജീവിതത്തെ കുറിച്ച് ദൈവം ഒരു പ്രവചനം പറയാൻ പോവുകയാണ്. ഏറ്റവും വലിയ ഭാഗ്യം എന്ന് ചോദിച്ചാൽ ആദ്യമായിട്ട് യേശുവിനെ കാണുവാൻ ഒരു ഭാഗ്യം കിട്ടി. യേശുവിനെ ഒരുപാട് പേര് കണ്ടു, പരീശന്മാർ കണ്ടു, ശാസ്ത്രിമാർ കണ്ടു, പലരും കണ്ടു. പക്ഷെ പത്രോസ് കണ്ടതുപോലെ അല്ല ഈ പലരും കണ്ടത്. പലരും യേശുവിനെ കണ്ടെങ്കിലും പത്രോസ് കണ്ടപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായത്. എന്താ പറയുക വ്യത്യാസം? പത്രോസിനെ കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. നമ്മളെ കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ, നമ്മുടെ മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവം നിന്നെ കാണുന്നു. രണ്ട്, ദൈവം നിന്നോട് സംസാരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. Every time you have a personal encounter with God, God looks at you and God speaks to you. ഏത് സമയത്ത് ദൈവമായിട്ട് ഒരു എൻകൗണ്ടർ വരുന്നോ ആ സമയത്തൊക്കെ യേശു നമ്മളെ ഒന്ന് നോക്കും. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയണേ, യേശു പത്രോസിനെ നോക്കി. ഓക്കെ ഓക്കെ, ഇതാണ് പത്രോസ്. ഓക്കെ, എന്നെ നോക്കണം. അപ്പോൾ ഇവിടെ പത്രോസിന്റെ ബ്രദർ ആൻഡ്രൂ പത്രോസിനെ ആരുടെ കൊണ്ടുവന്നു? ജീസസ്. പത്രോസിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ പത്രോസിന്റെ ജീവിതത്തെ പറ്റി? അത് കൂടി അറിയാൻ എന്താ, മീൻ പിടിക്കാൻ അറിയാം. രാത്രി നന്നായിട്ട് മീൻ പിടിക്കും, രാവിലെ ആകുമ്പോൾ വിൽക്കും. അതിൽ നിന്ന് കിട്ടുന്ന പണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകും, വെജിറ്റബിൾ ഒക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുപോകും, ഭാര്യ നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കും, അത് കഴിക്കും. അന്ന് രാത്രി വീണ്ടും പടകിൽ മീൻ പിടിക്കാൻ പോകും. ഇതായിരുന്നു ജീവിതം അല്ലേ? രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, രാത്രി വീട്ടിൽ വരുന്നു. പലരുടെയും ജീവിതം ഇങ്ങനെയല്ലേ? രാവിലെ ജോലിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു. എന്തിനാണ് ജീവിക്കുന്നത് വെച്ചാൽ ആ പൈസ ഉണ്ടാക്കാൻ. ഇത്രയും ഉണ്ടോ ലക്ഷ്യം? അതെ, പത്രോസും നമ്മളെ പോലെ ഒരാളായിരുന്നു. എന്നാൽ യേശു അവനെ കണ്ടപ്പോൾ യേശു പറയാണ്, ഷിമോനെ, ഇനി മുതൽ നിന്റെ പേര് ഷിമോൻ എന്നല്ല, ഇനി മുതൽ നിന്റെ പേര് പത്രോസാണ്. അർത്ഥം പാറക്കഷ്ണം എന്ന് പറഞ്ഞാൽ, പത്രോസെ, ഇനി മുതൽ നീ ഒരു സാധാരണ മീൻ പിടിക്കുന്ന വ്യക്തിയല്ല, ഇനി മുതൽ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കാൻ പോകുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാമെങ്കിൽ ഇതിനകത്തു നിന്നൊരു ഒരു ദൂത് പറയാം, പത്രോസിന്റെ ജീവിതത്തെ പറ്റി ഒരൈഡിയും ഇല്ലായിരുന്നു. എന്നാൽ യേശുവിനെ കണ്ടപ്പോൾ പത്രോസിന്റെ ജീവിതത്തിന് ഒരു ഡയറക്ഷൻ യേശു കൊടുത്തു. ഞാൻ പറയാണ്, യേശു ശരിക്കും നമ്മളെ നോക്കാമെങ്കിൽ ഇന്ന് രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ പറ്റി ഒരു ഡയറക്ഷൻ കത്താ പറഞ്ഞു. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ? പത്രോസിനെ നോക്കി. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ കാണിക്കാൻ പോകുന്നത്, ഒന്ന്, യേശു പത്രോസിനെ നോക്കി. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് യേശു പത്രോസിനെ നോക്കി പറഞ്ഞത്. എന്തൊക്കെയാ മൂന്ന് കാര്യങ്ങൾ? എന്താണ് പറയുന്നത്? യേശു പത്രോസിനെ നോക്കിയിട്ട് പറയാണ്, നിന്റെ ഫാദറിന്റെ പേര് ജോൺ, നിന്റെ പേര് ഷിമോൻ, നിന്റെ ഇനിയത്തെ പേര് പത്രോസ്. മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാ?
നിന്റെ അച്ഛൻ്റെ പേര് ജോൺ, നിന്റെ പേര് സൈമൺ, ഇനി നിന്റെ പേര് പീറ്റർ. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയാമോ? പത്രോസ്, നിന്റെ അച്ഛനെ എനിക്കറിയാം, നിന്നെ എനിക്കറിയാം, ഇനി നീ ആരാകാൻ പോകുന്നു എന്നെനിക്കറിയാം. നിന്റെ അച്ഛനെ എനിക്കറിയാം, നിന്നെ എനിക്കറിയാം, നീ ആരാകാൻ പോകുന്നു. മൂന്ന് പേരിവിടെ പറയുന്നു. ജോൺ ആണ് നിന്റെ അച്ഛന്റെ പേര്, ഇപ്പോഴത്തെ നിന്റെ പേര് സൈമൺ ആണ്, ഇനി നിന്റെ പേര് കേഫാവാണ്. മൂന്ന് കാര്യങ്ങൾ: യുവർ പാസ്റ്റ്, യുവർ പ്രസന്റ് ആൻഡ് യുവർ ഫ്യൂച്ചർ. ഒരു പക്ഷേ ലോകം നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ പേര് വർണ്ണിക്കാം, എന്നാൽ നിങ്ങൾ ആരാകാൻ പോകുന്നു എന്ന് യേശുവിന് അറിയാം. അതുകൊണ്ട് ആരും ചിന്തിക്കണ്ട, എന്റെ ജീവിതം ഇങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇങ്ങനെ അങ്ങ് അവസാനിക്കും. അല്ല അല്ല അല്ല, നിങ്ങളെ കുറിച്ച് ദൈവത്തിന് ഒരു പ്ലാൻ ഉണ്ട്. എത്ര റേറ്റ് എടുക്കും രാത്രിയിൽ? യേശുവിനെ എന്നെ കുറിച്ച് ചില പ്ലാൻസ് ഉണ്ട്, യേശുവിനെ എന്നെ കുറിച്ച് ചില പദ്ധതികളുണ്ട്, യേശുവിനെ എന്നെ ചില എന്നെ കുറിച്ച് ചില ചില കാര്യങ്ങൾ യേശുവിന് ചെയ്യുവാനുണ്ട്. അല്ലെ പത്രോസെ, നീ മീൻ പിടിക്കേണ്ട വ്യക്തിയല്ല, നിന്നെ മനുഷ്യരെ പിടിക്കുന്ന ഒരാക്കാൻ പോവുകയാണ് പത്രോസെ. ഇനി മുതൽ നിന്റെ പേര് മാറാൻ പോവുകയാണ്. ഇതുവരെ നിന്റെ പേര് ശീമോൻ എന്നായിരുന്നു, ഇനി നിന്റെ പേര് മാറാൻ പോവുകയാണ്. ശീമോൻ എന്ന പേര് മാറി പത്രോസ് ആക്കാൻ പോലെ, പാറ കഷ്ണം പാറ പോലെ സ്ട്രോങ് ആയ കർത്താവിനെ നിൽക്കുവാൻ ശക്തനായ ഒരു വ്യക്തിയാക്കി ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇതിനെയാണ് എൻകൗണ്ടർ എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോ എൻകൗണ്ടർ, എൻകൗണ്ടർ മീൻസ് നിങ്ങളും ദൈവവും തമ്മിലുള്ള കൂടിക്കാഴ്ച. ഇതിൽ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം, ദൈവം ഇവിടെ ഉണ്ട്, രണ്ട് നമ്മൾ ഇവിടെ ഉണ്ട്, മൂന്ന് ദൈവം നമ്മളെ കാണുന്നു, നാല് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്നു, അഞ്ച് നമ്മൾ ആരാകാൻ പോകുന്നു എന്നുള്ള കാര്യം ദൈവം നമ്മളെ കുറിച്ച് അറിയും. നമ്മൾ എൻകൗണ്ടറിനെ കുറിച്ച് കൂടി പഠിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം. പക്ഷെ പത്രോസ് ഈ ഒരു എൻകൗണ്ടറിൽ നിന്നും പത്രോസിന്റെ ജീവിതം മാറിയോ? നമ്മൾ സൂക്ഷിച്ച് നോക്കേണ്ട അടുത്ത വാക്യം വായിക്കാമോ? പിറ്റന്നാൾ യേശു ഗലീലയിലേക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു. എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു. ഫിലിപ്പോസ് അന്ത്രയോസിന്റെയും പത്രോസിന്റെയും പട്ടണമായ ബേത്സദയിൽ നിന്നുള്ളവൻ ആയിരുന്നു. ഓക്കേ, ആ യോഹന്നാൻ ഒന്നാം അധ്യായം തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് ഈ എൻകൗണ്ടറിന് ശേഷം പത്രോസിനെ ഭയങ്കരമായിട്ടൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ വേദപണ്ഡിതാക്കന്മാർ പറയുന്നത് പത്രോസിന്റെ ഈ ഒരു യേശുവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പത്രോസ് തിരിച്ച് മീൻ പിടിക്കാൻ പോയെന്നാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, എന്നാൽ നമുക്ക് ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ എത്താം. അഞ്ചാം അധ്യായത്തിന് ഒന്നാം വാക്യം മുതൽ: അവൻ ഗന്നേസരത്ത് തടാകത്തിന്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരിക്കുകയും ഈ ഭാഗത്തിൽ നമുക്ക് പത്രോസുമായിട്ടുള്ള യേശുവിന്റെ എൻകൗണ്ടർ നമുക്കറിയാം. വളരെ പ്രസിദ്ധമായ ഒരു എൻകൗണ്ടർ ആണ്. പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. അന്ന് രാത്രിയും യേശു പത്രോസുമായിട്ട് അന്ന് യേശുവിനെ മീൻ പിടിക്കാൻ സഹായിക്കുന്നു. അതിനുശേഷം പത്രോസ് യേശുവിനെ പിന്നാലെ പോകുന്ന സംഭവമാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് എൻകൗണ്ടേഴ്സ് പത്രോസിനെ കണ്ടു. ഇതിലേതാണ് ആദ്യത്തെ എൻകൗണ്ടർ എന്ന് പറയാമോ? നമ്മൾ ആദ്യം വായിച്ചതാണ് ആദ്യം ഉണ്ടായ എൻകൗണ്ടർ. എന്നാൽ അവിടെ നിന്ന് പത്രോസിനെ പിന്നെ നമ്മൾ കാണുന്നില്ല. പത്രോസ് വീണ്ടും മീൻ പിടിക്കാൻ പോയി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ ഈ അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണേ, അഞ്ചാം അധ്യായം: അവൻ ഗന്നേസരത്ത് തടാകത്തിൽ കരയിൽ നിൽക്കുമ്പോൾ, ഇനി പറയുമ്പോൾ ശ്രദ്ധിക്കണം, എന്റെ അകത്തുനിന്ന് പത്രോസിനെ യേശു പിടിക്കാൻ വരുന്ന രംഗമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നത്. പത്രോസിനെ യേശു സെക്കൻഡ് എൻകൗണ്ടറിന് വേണ്ടി വരുന്ന ഒരു രംഗമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ദൈവം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾക്ക് ഒരു എൻകൗണ്ടർ കൊണ്ട് ദൈവം അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ ട്രാക്കിൽ വരുന്നത് വരെ ഗോഡ് വിൽ കം ഫോർ എ മൾട്ടിപ്പിൾ എൻകൗണ്ടർ. നമ്മൾ ആ ട്രാക്കിൽ വരുന്നത് വരെ ദൈവം പല പ്രാവശ്യവും നമ്മളെ തേടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പുതിയ നിയമത്തിൽ പത്രോസിനെ യേശു പല സമയത്തായിട്ട് അവന്റെ പുറകെ നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ യേശുവിനെ? പത്രോസിനെ പല സമയത്തായിട്ട് യേശു പത്രോസിനെ തേടി പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ? പല സമയത്തായിട്ട്, ഈവൻ ക്രൂശീകരിച്ചതിന് ശേഷം ഒരു പത്രോസ് മീൻ പിടിക്കാൻ പോയിട്ട് പത്രോസിനെ തേടി വന്നു. കാരണം അതറിയാമോ? പത്രോസിനെ കുറിച്ച് ദൈവത്തിന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പത്രോസിനെ കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവ പൈതലെ, നമ്മെ കുറിച്ച് ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടെങ്കിൽ എത്ര പിന്മാറിപ്പോയാലും നമ്മെ കൊണ്ടേ പോകും. അതുകൊണ്ട് രക്ഷപ്പെടാൻ ചിന്തിക്കേണ്ട, ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ. അപ്പൊ ഈ അഞ്ചാം അധ്യായത്തിൽ
പത്രോസിനെ പിടിക്കാൻ വരുന്ന യേശുവിനെ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ആ ആംഗിളിൽ ഈ ഭാഗം ധ്യാനിച്ച് നോക്കണം. അപ്പൊ ഇന്നലെ ചില മുത്തുകൾ കിട്ടും. ശ്രദ്ധിച്ചോണെ, അവൻ ഗെരസേന തടാകത്തിൽ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരൻ ദൈവവചനം കേൾക്കേണ്ടതിന് അവനെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇവിടെ യേശു എന്ത് ചെയ്തോണ്ടിരിക്കുക, വലിയൊരു കൺവെൻഷൻ നടക്കുക. കൺവെൻഷന് ജനം എവിടെ ഇരിക്കുന്നത്, കടൽപ്പുറത്ത്. സ്റ്റേജ് എവിടെയാ, ഓക്കെ നമുക്ക് നോക്കാം. പുരുഷൻ തിക്കിക്കൊണ്ടിരുന്നു. അടുത്ത വാക്യം, രണ്ട് പടക് കരയ്ക്ക് അടുത്ത് നിൽക്കുന്നത് ശ്രദ്ധിക്കണേ, അവൻ കണ്ടു, യേശു കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അണ്ടർലൈൻ ചെയ്ത് വേണം. ആര് കണ്ടു, എന്ത് കണ്ടു, രണ്ട് പടക്. ശ്രദ്ധിക്കണേ, ഇനി വായിക്കാൻ പോകുന്ന വാക്ക് ശ്രദ്ധിക്കണേ, അവയിൽ മീൻ പിടിക്കാർ ഇറങ്ങി വല കഴുകിയായിരുന്നു. അടുത്ത വാക്യം ശ്രദ്ധിക്കണേ, ആ പടകിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി. എന്തിനാ കയറിയത്, പത്രോസിനെ പിടിക്കും. ശ്രദ്ധിക്കണേ, യേശു ഒന്നാമത്തെ എൻകൗണ്ടറിൽ അവനെ കിട്ടിയില്ല, പേരൊക്കെ മാറ്റി. പക്ഷെ ഇപ്പോഴും എങ്കിൽ ശങ്കറുണ്ട്, കോക്കനട്ട് ട്രീ എന്ന് പറഞ്ഞാൽ പത്രോസ് വീണ്ടും എങ്ങോട്ട് പോയി, മീൻ പിടിക്കാം. നമുക്ക് അങ്ങനെ ചിന്തിക്കാം, ആദ്യത്തെ എൻകൗണ്ടറിൽ പത്രോസ് വന്നില്ല, യേശു വിട്ടോ, രണ്ടാമത് പോവാ. അപ്പൊ യേശു ഈ ബീച്ചിന്റെ ഈ ഷോറിൽ ഈ രണ്ട് പടകളുള്ള ഈ പത്രോസിന്റെ പടകിൽ തന്നെ കയറാനുള്ള കാരണം എന്താ, അന്ന് രാത്രിയിൽ പത്രോസിനെ ഒന്നുകൂടെ പിടിക്കാൻ. ഞാൻ പറയട്ടെ, നിങ്ങളെ ദൈവം ഫസ്റ്റ് എൻകൗണ്ടറിൽ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരുന്ന യേശു. പത്രോസ് ജോലി ചെയ്യുന്ന സ്ഥലം എവിടെയാ, കടൽപ്പുറത്ത്, അവിടെ വരുന്ന കർത്താവ്. ആദ്യം അന്ത്രയോസ് കർത്താവിന്റെ അടുക്കൽ കൊണ്ടുവന്നു, ആ മനസ്സന്തപ്പെട്ടില്ല. അതുകൊണ്ട് പത്രോസ് എവിടെയാണോ നിൽക്കുന്നത്, യേശു അങ്ങോട്ട് പോവുകയാണ്. മനസ്സിലായി, നമ്മളെ തേടി വരുന്ന യേശു, നമ്മളെ അന്വേഷിച്ചു വരുന്ന യേശു, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ വരുന്ന യേശു. ശ്രദ്ധിക്കണം, ഈ വാക്ക് ശ്രദ്ധിക്കണേ, കരയിൽ നിൽക്കുന്നത്, ഓക്കെ, ആ പടകിൽ ശീമോനുള്ളതായ ഒന്നിൽ അവൻ കയറി. കയറുമ്പോഴും യേശുവിന് മനസ്സിലാരാ, പത്രോസ് അല്പം നീക്കണം എന്ന് അവനോട് അപേക്ഷിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണേ, ആ വാക്ക് ശ്രദ്ധിക്കണേ, അല്പം നീക്കണേ എന്ന് കൽപ്പിച്ചു എന്നല്ല, അപേക്ഷിച്ചു. അതെന്താ കാര്യം, അതാണ് യേശുവിന്റെ വിനയം, യേശുവിന്റെ താഴ്മ. തന്റെ ശിഷ്യനാകാൻ പോകുന്ന വ്യക്തിയോട് അപേക്ഷിക്കണം അല്പമൊന്ന്. അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ചു. അപ്പൊ ഈ സീൻ നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാമോ, ഇപ്പോൾ കടൽപ്പുറത്താരുണ്ട്, പുരുഷാരമുണ്ട്, അല്പം നീങ്ങി തിരമാല കടിക്കുന്നതിന്റെ ഒരു അല്പം നീങ്ങി ബോട്ടിൽ ആരുണ്ട്, യേശു. ഇനി ശ്രദ്ധിക്കണം, ഇനി സംഭവിക്കുന്നു, അങ്ങനെ അവൻ പടകിലിരുന്ന് പുരുഷാരത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഒക്കെ അടുത്ത വാക്യം, സംസാരിച്ചു തീർന്നപ്പോൾ, സംസാരിച്ചു എന്ന് വെച്ചപ്പോ കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ അവൻ ശീമോനോട്, ശ്രദ്ധിക്കണേ, നേരത്തെ പറഞ്ഞ വാക്കെന്തായിരുന്നു, അവൻ രണ്ട് പടക് കണ്ടു, കണ്ടു കയറി അപേക്ഷിച്ചു, ഇപ്പോൾ അവൻ ശീമോനോട് സംസാരിച്ചോട്. എൻകൗണ്ടർ മനസ്സിലായോ, എൻകൗണ്ടർ മനസ്സിലാവുന്നുണ്ടോ, യേശു കണ്ടു, കയറിയിരുന്നു, നീക്കാൻ പറഞ്ഞു, ഇപ്പോൾ ഷീമോനോട് സംസാരിക്കുക. എൻകൗണ്ടറിന്റെ സ്റ്റെപ്പ് മനസ്സിലായോ, എൻകൗണ്ടർ സ്റ്റെപ്പ് മനസ്സിലായോ. എൻകൗണ്ടർ എന്ന് പറയുമ്പോൾ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരിക, നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വരിക, നമ്മുടെ താഴ്ചയിലേക്ക് ഇറങ്ങി വരിക. നമ്മൾ നിരാശയായിരിക്കുമ്പോൾ, നമ്മൾ ഏറ്റവും മനപ്രയാസപ്പെട്ടിരിക്കുമ്പോൾ, ഏറ്റവും താഴ്ന്ന അവസ്ഥയിലിരിക്കുമ്പോൾ, ജീവിതത്തിൽ പരാജയപ്പെട്ടിരിക്കുമ്പോൾ, ഒരു പ്രതീക്ഷയും വകയില്ലാതിരിക്കുമ്പോൾ, മുന്നോട്ടുള്ള വഴി നടന്നിരിക്കുമ്പോൾ, ജീവിതത്തിലെ ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാതിരിക്കുമ്പോൾ, യേശു നമ്മുടെ പടകിൽ കയറുന്നു എന്ന് മാത്രമല്ല നമ്മളോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഇനിയുള്ള വാക്കുകൾ ശ്രദ്ധിക്കണേ, യേശു പറയാണ്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിനായി വല ഇറക്കുവിൻ എന്ന് പറഞ്ഞു. അപ്പൊ യേശു പറയാം, ലെറ്റ്സ് ഗോ ഫോർ ഫിഷിംഗ്, നമുക്ക് മീൻ പിടിക്കാൻ പോകാം, നമുക്ക് മീൻ പിടിക്കാൻ പോകാം. അടുത്ത വാക്യം, അതിനു ശീമോൻ ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, ഒരു കൊഴിയാള പോലും കിട്ടിയില്ല, ഒരു നെത്തോലി പോലും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വല ഇറക്കാം എന്ന് ഉത്തരമാണ്. ഫസ്റ്റ് എൻകൗണ്ടറിലെ പത്രോസിനെ മറുപടി പറയുന്നുണ്ടോ,
ഫസ്റ്റ് എൻകൗണ്ടറിൽ പത്രോസിന്റെ പേര് മാറ്റിയ സമയത്ത് പത്രോസ് മറുപടി പറയുന്നുണ്ടോ? ഇല്ല. എന്നാൽ ജീവിതത്തിൽ മീനൊന്നും കിട്ടാതെ വന്നപ്പോൾ യേശുവിന്റെ വാക്കിന് വലയിറക്കാക്കി വിളിച്ചു. മനസ്സിലാവുന്നുണ്ട്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വരുമ്പോൾ, ചില മീൻപിടുത്തം ഫെയിലിയർ ആകുമ്പോൾ, ചില ബിസിനസ്സുകൾ ഫെയിലിയർ ആകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഓർക്കുക, God is calling you for an encounter. നിങ്ങളെ നശിപ്പിക്കുവാനല്ല, നിങ്ങളെ നിരാശപ്പെടുത്തുവാനല്ല, നിങ്ങളെ താഴ്ത്തുവാനല്ല, നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുവാനല്ല, നിങ്ങളെ സഹായിക്കുവാൻ. ആരെങ്കിലും പരാജിതരായിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഈ ഭാഗം നിങ്ങൾക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. പത്രോസ് മീൻ പിടിക്കാൻ ശ്രമം നടത്തി പരാജയപ്പെട്ടു. എന്നാൽ കഥ പറയാണ്, നിന്നെ എനിക്ക് വേണം, പക്ഷെ അതിന് മുൻപ് നിന്റെ തൊഴിലിൽ ഞാൻ നിന്നെ ഒന്ന് സഹായിക്കും. എത്ര മനസ്സിലായി? ഹല്ലേലൂയ. നമ്മൾ ഏതിനാണോ പരാജയപ്പെട്ടിരിക്കുന്നത്, ആ പരാജയപ്പെട്ട വിഷയത്തിൽ ഒരു വിടുതൽ തന്നതിന് ശേഷം യേശു നിങ്ങളെ വിളിക്കും. നിങ്ങളുടെ ജോലി മേഖലയിലാണോ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ കുടുംബജീവിതത്തിലാണോ പരാജയപ്പെട്ടിരിക്കുന്നത്, നിങ്ങളുടെ മാനസികമായിട്ടാണോ പരാജയപ്പെട്ടിരിക്കുന്നത്, ഏത് അവസ്ഥയിലായിക്കോട്ടെ, സ്വർഗസ്ഥനായ പിതാവിന്റെ വനത്തുഭാഗത്തിരിക്കുന്ന പുത്രനായ യേശു ക്രിസ്തു എത്ര താഴ്ചയിലും താഴ്ന്ന് നമ്മളെ സഹായിക്കുവാൻ വേണ്ടി നമ്മുടെ ബോട്ടിൽ കയറി നമ്മളെ മീൻ പിടിക്കുവാൻ സഹായിക്കുവാൻ താണിറങ്ങി വരുന്ന യേശു ക്രിസ്തുവിനെയാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്ന എൻകൗണ്ടറിന്റെ പ്രോസസ് ശ്രദ്ധിക്കണേ. അപ്പോൾ എങ്കിൽ നിന്റെ വാക്കിൽ ഞാൻ വല ഇറക്കാമെന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ പത്രോസിന് ഏറ്റവും മനോഹരമായ ഒരു കാര്യം എന്നറിയാമോ, പത്രോസിന് ഉള്ള അവസ്ഥ തുറന്നു പറഞ്ഞത് മാത്രമല്ല, യേശുവിന്റെ വാക്കിനെ ബഹുമാനിച്ച് അവരെല്ലാം തീരുമാനിച്ചു. അടുത്ത വാക്യം, അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു വല കീറാറ. അങ്ങനെ ചെയ്തപ്പോൾ യേശു പറഞ്ഞത് ചെയ്തപ്പോൾ. ഇവിടെ എൻകൗണ്ടറിന്റെ അടുത്ത ലെവലിലേക്ക് വരികയാണ്. എൻകൗണ്ടറിന് ഏതൊക്കെയാണ് ഫാക്ടേഴ്സ് എന്ന് പറയാൻ, ഒന്ന് നമ്മൾ എന്ന വ്യക്തി, രണ്ട് യേശു എന്ന വ്യക്തി, മൂന്ന് യേശുവിന്റെ വാക്കുകൾ, നാലാമത് കാണുന്നത് യേശുവിന്റെ വാക്ക് അനുസരിക്കുന്ന അവസ്ഥ. എൻകൗണ്ടറിലെ മൂന്ന് സ്റ്റെപ്പുകളാണ് നമ്മൾ ആദ്യത്തെ എൻകൗണ്ടറിൽ കണ്ടത്. യേശു പത്രോസിനോട് സംസാരിക്കുന്നു. ഇപ്പോൾ നാലാമത് കാണുന്നത് പത്രോസ് യേശുവിനെ അനുസരിക്കുന്നു. അപ്പോൾ എൻകൗണ്ടറിന്റെ ട്രൂ റിസൾട്ട് വരണമെങ്കിൽ എൻകൗണ്ടർ സമയത്ത് ദൈവം നമ്മുടെ ഇടപെടുന്ന കാര്യം ചെയ്യണം. When you obey the word of God, you will see result. Hallelujah. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടിരിക്കുന്ന മേഖലയിൽ ദൈവത്തിന്റെ വചനം നിങ്ങൾ അനുസരിക്കാൻ ഒരു സ്റ്റെപ്പ് എടുക്കുമ്പോൾ യു വിൽ സീ റിസൾട്ട്. ഒരു റിസൾട്ട് കാണാനിടയ്ക്കും. ഇതുവരെ പരാജയപ്പെട്ടോട്ടെ, പക്ഷെ കർത്താവ് വിഷയത്തിൽ ഇടപെടുമ്പോൾ അതിലൊരു ഒരു റിസൾട്ട് കാണാനിടയിൽ തീരും. പത്ത് ദിവസം കഴിഞ്ഞ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ശരിയാണ്. എന്നാൽ യേശുവിന്റെ വാക്കിന് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടി. അടുത്ത വാക്യം, അവർ മറ്റു പടകളും കൂട്ടാളികളെയും വന്ന് സഹായിപ്പാൻ അവരെ മാടി വിളിച്ച് അവർ വന്ന് പടക് രണ്ട് മുങ്ങുമാറാവോളം നിറച്ചു. അപ്പോൾ പത്ത് ദിവസം ബാക്കി ഫ്രണ്ട്സിനെ വിളിച്ചു. അടുത്ത വാക്യം, രണ്ടാമത്തെ എൻകൗണ്ടറിൽ പത്രോസിന്റെ റിയാക്ഷൻ എന്തായിരുന്നു? അനുസരിച്ചു. പെരുത്ത മീൻകൂട്ടം കിട്ടിയപ്പോൾ പത്രോസിന്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? യേശുവിന്റെ കാൽക്കൽ വീണു. ഇവിടെ ഒരു മനുഷ്യന്റെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചു. ഒന്നാമത്തെ എൻകൗണ്ടർ പത്രോസ് മൗനം, രണ്ടാമത്തെ എൻകൗണ്ടർ യേശു പറഞ്ഞ വാക്ക് അനുസരിച്ചു. യേശു വല പിടിച്ച് മീൻ പിടിക്കാൻ സഹായിച്ചപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടിയപ്പോൾ ഇപ്പോൾ പത്രോസിന്റെ മുട്ട് മടങ്ങുന്നു. എന്താ കാരണം എന്നറിയാമോ? ദിസ് ഇസ് കോൾഡ് പ്രോഗ്രസീവ് റെവലേഷൻ. ഒരു പ്രോഗ്രസീവ് റെവലേഷൻ. ആദ്യം യേശു അവനെ കണ്ടുവെങ്കിലും യേശുവിനെ അവൻ കണ്ടില്ല. രണ്ടാമത്തെ എൻകൗണ്ടറിൽ പടകിലിരിക്കുന്ന പ്രസംഗിക്കുന്ന യേശുവിനെ കണ്ടുള്ളൂ. അപ്പൊ യേശുവിനെ കുറച്ചുകൂടെ ആഴത്തിൽ കണ്ടു. എന്നാൽ ഒരു അത്ഭുതം കണ്ടപ്പോൾ, അവന്റെ ജീവിതത്തിൽ നിരാശപ്പെട്ടിരുന്ന മേഖലയിൽ യേശു പ്രവർത്തിച്ചത് കണ്ടപ്പോൾ അവന് മനസ്സിലായി, ഇവരാണ് വാസ്തവത്തിൽ ഗുരു. മുട്ടുമടക്കണമെങ്കിൽ അതിന്റെ അർത്ഥം ആരാധനയെ കാണിക്കുന്നു. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? യേശുവിനെ നാം കാണേണ്ടതുപോലെ കണ്ടാൽ നമ്മൾ മുട്ടുകൾ മടങ്ങും. യേശുവിനെ നാം അറിയേണ്ടവണ്ണം അറിഞ്ഞാൽ നമ്മുടെ നാവുകൾ ചലിക്കും. യേശുവിനെ നമ്മൾ അറിയേണ്ടവണ്ണം അറിഞ്ഞാൽ നമ്മൾ യേശുവിന് മുമ്പിൽ സാഷ്ടാംഗം വീഴും.
ഇതുപോലത്തെ എൻകൗണ്ടേഴ്സ് ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലത്തെ എൻകൗണ്ടേഴ്സ് ഉണ്ടായിട്ടുണ്ടോ? പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ, യേശുവുമായിട്ടുള്ള ആ ഒരു സംസാരം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിലെ പരാജയപ്പെട്ട മേഖലകളിൽ യേശു ചില കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ മുട്ട് മടങ്ങി വീഴാറുണ്ടോ? ഞാൻ പറയുന്നു, അത് സംഭവിക്കണം, അത് സംഭവിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാമെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതം പ്രോഗ്രസ് ചെയ്യും, നമ്മുടെ ആത്മീയ ജീവിതം അടുത്ത ലെവലിലേക്ക് പോകും, നമ്മുടെ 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 ഫിനാൻഷ്യൽ ലൈഫ്, നമ്മുടെ ഫാമിലി ലൈഫ്, ഏത് ലൈഫ് ആയിക്കോട്ടെ, യേശുവിനെ ഒരു ഒരു പ്രോഗ്രസീവ് ആയിട്ട് റെവലേഷൻ കിട്ടിയാൽ, യേശുവിനെ കാണേണ്ടതുപോലെ കണ്ടാൽ അത് മുട്ടുമടങ്ങി. ഇനി ശ്രദ്ധിക്കണേ പത്രസഭ വാക്ക്, കർത്താവേ പാപിയായ ഒരു മനുഷ്യൻ. ഇവിടെ എന്താണ് സംഭവിച്ചത്? പത്രോസിന് ഒരു കാര്യം മനസ്സിലായി, അവൻ ആരാണ്? പാപിയാണ് എന്ന് പറഞ്ഞാൽ അവന്റെ മുമ്പിൽ നിൽക്കുന്നവൻ ആരാണ്? പരിശുദ്ധൻ. ഞാൻ പറയട്ടെ, ഒരു എൻകൗണ്ടറിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്തറിയാമോ? ദൈവത്തിന്റെ വിശുദ്ധിയും നമ്മുടെ കുറവും. എത്ര ആഗ്രഹമുണ്ട് സ്വന്തം അവസ്ഥ മനസ്സിലാക്കുവാൻ, സ്വന്തം അവസ്ഥ മനസ്സിലാക്കുവാൻ. നമ്മൾ ആരാണെന്നുള്ളൊരു ബോധ്യം മനസ്സിലാകണമെങ്കിൽ 100 വോൾട്ട് ബൾബിന്റെ മുമ്പിൽ പോരാ. അഗ്നി ജ്വാലിക്കുത്ത കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, ഒലിച്ചുട്ട് പഠിപ്പിച്ച വെള്ളോട് സദൃശ്യമുള്ള കാലുകളുള്ളവൻ, അവൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമാകുമ്പോൾ നമ്മുടെ ശൂന്യ അവസ്ഥ വെളിപ്പെടും. നിങ്ങൾ ആ എൻകൗണ്ടർ മനസ്സിലാകുന്നുണ്ടോ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പത്രോസിന്റെ ജീവിതത്തെ യേശു ഇടപെടുന്നത്, ഞാൻ പാപിയായ ഒരു മനുഷ്യനാകൊണ്ട് എന്നെ വിട്ട് പോകണം എന്ന് പറഞ്ഞാൽ എത്ര അർത്ഥം ഉണ്ടാകും? പത്രോസ് പത്രോസ് എന്താ പറയുന്നറിയാമോ? നീ യേശുവേ, നീ വിശുദ്ധനായ ദൈവമാണ്. എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഞാൻ അശുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ഇനി ഈ ബോട്ടിൽ നിൽക്കുവാൻ എനിക്ക് യോഗ്യതയില്ല, യേശുവേ എന്നെ വിട്ടു പോകണമേ. ഇത്രക്ക് മനസ്സിലായി, പാപിയായ ഒരുവന്റെ നിലവിളിയാണ് കേൾക്കുന്നത്. ഹല്ലേലൂയ. എത്രവർക്ക് പറയാൻ കഴിയും, കർത്താവേ അങ്ങയുടെ വിശുദ്ധിക്ക് മുൻപിൽ ഞാൻ ഒന്നുമില്ല, അങ്ങയുടെ സൂര്യൻ പോലെ പ്രകാശിച്ചിരിക്കുന്ന ആ വെളിച്ചത്തിന് മുൻപിൽ ഞാൻ ഒന്നുമില്ല, ഞാനൊരു പാപിയാണ്, ഞാൻ അശുദ്ധിയുള്ള വ്യക്തിയാണ്. നിങ്ങൾക്കറിയണമോ, ഓൾ ത്രൂഔട്ട് ദി ബൈബിൾ, ഫ്രം ജനസിസ് ടിൽ റെവലേഷൻ, ദൈവത്തെ യഥാർത്ഥമായി കണ്ട വ്യക്തികൾക്കെല്ലാം ഒരു പാപബോധം ഉണ്ടായിട്ടുണ്ട്. യെശയ്യാവിനെ നോക്ക്, ശുദ്ധിയില്ലാത്ത അതിരമുള്ള വ്യക്തി. ദാവീദിനെ നോക്ക്, പൗലോസിനെ നോക്ക്, എല്ലാവരുടെ മുട്ട് മടങ്ങിയില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പൊ എന്താണ് ആവശ്യം? വി നീഡ് എ ട്രൂ എൻകൗണ്ടർ. നമ്മൾ ഒരു എൻകൗണ്ടറിൽ അവസാനിപ്പിക്കരുത്, എല്ലാ ദിവസവും നമുക്ക് വേണ്ട എൻകൗണ്ടർ ഉണ്ടാക്കാം. പത്രോസിനെ നോക്കി നോക്ക്, ആദ്യത്തെ എൻകൗണ്ടർ മുതൽ യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തീർന്നില്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ അവൻ പ്രാർത്ഥിക്കുമ്പോൾ ദുപ്പത്തി ഇറങ്ങുന്ന അവസ്ഥ ഒരു എൻകൗണ്ടർ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എത്രയൊക്കെ ആഗ്രഹമുണ്ട് എൻകൗണ്ടേഴ്സ് എന്റെ ജീവിതത്തിൽ റിപ്പീറ്റ് ചെയ്യണം, റിപ്പീറ്റ് ചെയ്യണം. എനിക്ക് യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയണം, യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയണം, യേശുവിനെ കുറിച്ച് കൂടുതൽ കാണണം, യേശുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം. അത്ര ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എന്നെ വിട്ടു പോകണമേ. അടുത്ത വാക്യം, പിന്നെ അവർ പടകുകളെ കരക്കെടുപ്പിച്ചു, സകലവും വിട്ട് അവനെ അനുഗമിച്ചു. എന്താണ് പത്രോസിന്റെ മാറ്റം? ആദ്യത്തെ എൻകൗണ്ടറിൽ സകലം വിട്ട് യേശുവിന്റെ പിന്നാലെ പോയോ? ഇല്ല. എന്നാൽ ഈ എൻകൗണ്ടറിലെ റിസൾട്ട് എന്തായിരുന്നു? സകലവും വിട്ട് അവനെ അനുഗമിച്ചു. അപ്പൊ ഇവിടെ എന്താണ് ആക്ച്വലി സംഭവിച്ചത്? യേശു പത്രോസിനെ കണ്ടു എന്നുള്ള സത്യമാണെങ്കിലും യേശുവിനെ പത്രോസ് കണ്ടത് ഇപ്പോഴാണ്. എന്താണ് റിസൾട്ട് ഉണ്ടായത്? അവൻ കാൽക്കൽ വീണു എന്ന് മാത്രമല്ല, അവൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞു മാത്രമല്ല, എല്ലാം വിട്ട് യേശുവിന്റെ പിന്നാലെ പോകുന്നു. ഈ പത്രോസിനെ പോലെ എത്ര കർത്താവിന്റെ ആ ഒരു എൻകൗണ്ടർ നടക്കുമ്പോൾ, യേശുവിനെ കാണുമ്പോൾ ഒരു തീരുമാനത്തോടുകൂടി, ഒരു തീരുമാനത്തോടുകൂടി അടുത്ത ലെവലിലേക്ക്, അടുത്ത ലെവലിലേക്ക് പോകുവാൻ എത്രവരെ തീരുമാനിക്കും. ഹല്ലേലൂയ. യേശുവിനെ കണ്ട് അവസാനിപ്പിക്കുന്ന ഒരു മേഖലയില്ല. യേശു പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ മാത്രം പോരാ, അത് പ്രാക്ടീസ് ചെയ്ത് യേശുവിന്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുവാൻ എത്രവരാഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്, താങ്ക് യു ജീസസ്. പത്രോസ് എൻകൗണ്ടർ മനസ്സിലായോ?
തീർന്നില്ല. പത്രോസിന്റെ എൻകൗണ്ടർ ഇനിയും തീർന്നിട്ടില്ല. നമുക്ക് നോക്കാം മത്തായിയുടെ സുവിശേഷം. മത്തായി സുവിശേഷം 14:22 മുതൽ ഉടനെ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകുവാൻ അവരെ നിർബന്ധിച്ചു. അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തനിയെ മലയിൽ കയറിപ്പോയി. ഇവിടെ ശ്രദ്ധിക്കണേ, യേശുവിന്റെ ശിഷ്യന്മാരെ പടകിൽ കയറ്റി അക്കരെ കയറ്റിയതിനു ശേഷം യേശു മലയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് നമുക്ക് വളരെ സുപരിചിതമായ ഒരു ഭാഗമാണെങ്കിലും ഇതിൽ നിന്നും ചില ആത്മീയ ദൂതകൾ പറയാൻ ആഗ്രഹിക്കുന്നു. പത്രോസുമായിട്ടുള്ള എൻകൗണ്ടറുമായിട്ടുള്ള ബന്ധത്തിൽ ഈ ഭാഗം നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കണമെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തുറന്ന് വായിക്കാം. വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്ന് പടകോ കരവിട്ട് പലനാഴിക ദൂരത്തായി. പടക ഒത്തിരി ദൂരത്തായി നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഗലീല കടലിൽ പലനാഴിക ദൂരത്തായി യേശു മലയിൽ പ്രാർത്ഥിക്കുന്നു. ശിഷ്യന്മാർ ബോട്ടിൽ യാത്ര ചെയ്യുന്നു. ഹല്ലേലൂയ. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കാറ്റ് പ്രതികൂലമായതുകൊണ്ട് തിരമാല അടിക്കുവാൻ തുടങ്ങി. ബോട്ടിന്റെ കൺട്രോൾ വിട്ടു. രാത്രിയിലെ 4-ാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ വന്നു. നമുക്ക് വളരെ സുപരിചിതമായമാണ്. ഈ ബോട്ടിൽ അവരിങ്ങനെ മരണവെപ്രാളത്തോട് ബോട്ടിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ രാത്രിയിൽ അവൻ നടന്ന് വരുന്നു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു. ശിഷ്യന്മാർ പെട്ടെന്ന് യേശുവിനെ കണ്ട് പേടിച്ചു പോയി. അതൊരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. യേശുവിനെ കണ്ടപ്പോൾ അത് ഭൂതമായിട്ട് തോന്നി പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഉടനെ യേശു പറയാണ്, ഇത് ഞാനാകുന്നു, യേശു ആകുന്നു, ധൈര്യപ്പെടുവിൻ, പേടിക്കണ്ട എന്ന് പറയുന്നു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിനെ കൽപ്പിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് പത്രോസിനെ കാണാൻ സാധിക്കുന്നു. ഇവിടെ വന്നപ്പോൾ പത്രോസിന് വ്യത്യാസം പറയാമോ? ഒന്നാമത്തെ എൻകൗണ്ടർ പത്രോസ് മൗനം, രണ്ടാമത്തെ എൻകൗണ്ടർ മാനസാന്തരപ്പെട്ട് യേശുവിന്റെ പിന്നാലെ പോകുന്നു. ഈ എൻകൗണ്ടർ എത്തിയപ്പോൾ പത്രോസ് എന്താണ് ഇവിടെ ചെയ്തത്? വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് എടുക്കുകയാണ്. കാറ്റും കടലും എല്ലാം ഇളകി ബോട്ട് മറിയാറായപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രതികൂല അവസ്ഥ വന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുകയാണെങ്കിൽ, തുടങ്ങിയത് പ്രാർത്ഥിച്ചിട്ടാണല്ലേ? യേശു പ്രാർത്ഥിച്ചിട്ടല്ലേ വിട്ടത്? യേശു തന്നെയാണ് വിട്ടത്. അപ്പൊ പ്രാർത്ഥിക്കാത്തന്നെ കുഴപ്പമില്ല. പോകുന്ന വേളയിൽ കാറ്റടിച്ചു. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില തിരമാല ജീവിതത്തിൽ വന്നു, ശരിയല്ലേ? ചില കോളിലൊക്കെ വന്നു. ജീവിതമാകുന്ന ബോട്ട് മറിയത്തക്ക രീതിയിൽ പ്രതികൂലങ്ങൾ വന്നു, ശരിയല്ലേ? ജീവിതത്തിൽ അങ്ങനെ പ്രതികൂലം വന്നിട്ടില്ലേ? ഓർക്കുക, നിങ്ങളെ പറഞ്ഞയച്ച യേശു അവിടെ നിൽക്കുന്ന യേശു അല്ല, പ്രതികൂലത്തിന്റെ മധ്യയിൽ ഒരു എൻകൗണ്ടറിന് വേണ്ടി വരുന്ന ഒരു യേശുവാണ്. നമ്മളെ തേടി വരുന്ന ഒരു യേശു. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ നോക്കി നിൽക്കുന്ന യേശു അല്ല, നമ്മുടെ ബുദ്ധിമുട്ടിൽ നമ്മളെ സഹായിക്കുവാൻ വരുന്ന യേശു. പത്രോസ് കൂട്ടിനും ബോട്ടിൽ അവര് കഷ്ടപ്പെടുമ്പോൾ യേശു നടന്നു വരികയാണ്. ഇവിടെ പത്രോസിന്റെ ഒരു വിശ്വാസം പറയുകയാണ്. പത്രോസ് പറയാണ്, നാഥ, യേശുവെ, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മീതിൽ നടക്കുവാൻ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് യേശു പറഞ്ഞു. പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മീതെ നടക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ പത്രോസിനെ കാണാൻ കഴിയുന്നു. പത്രോസിന്റെ ഫെയ്ത്തിന്റെ നെക്സ്റ്റ് ലെവലാണ് നമ്മൾ കാണുന്നത്. ഇത്രയും കാലം പത്രോസ് മീൻ പിടിക്കാൻ അറിയത്തുള്ളൂ, വെള്ളത്തിൽ നീന്താൻ അറിയാം. എന്നാൽ പത്രോസ് ഇപ്പോൾ വെള്ളത്തിൽ കൂടെ നടക്കുകയാണ്. എന്താണ് ഇതിന്റെ അർത്ഥം എന്ന് അറിയാമോ? നമ്മൾ ദൈവവുമായിട്ട് എൻകൗണ്ടർ വരുമ്പോൾ നമ്മുടെ വിശ്വാസം കൂടും, നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് എടുക്കുന്ന സ്റ്റെപ്പുകൾ കൂടും. നമ്മൾ പ്രതികൂലം എന്ന് തോന്നുന്ന പ്രതികൂലത്തിന്റെ മുകളിൽ കൂടെ നടക്കുവാൻ ദൈവം നമ്മളെ ശക്തിപ്പെടുത്തും, ദൈവം നമ്മളെ സഹായിക്കും. ആ പ്രതികൂലമാകുന്ന കാറ്റ് നമ്മളെ നശിപ്പിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആ കാറ്റ് അടിക്കുന്ന തിരമാലയുള്ള ആ വെള്ളത്തിന്റെ മീതെ നടക്കുവാൻ ദൈവം നമ്മളെ സ്ട്രെങ്തൻ ചെയ്യും. അങ്ങനെ പത്രോസ് നടക്കുകയാണ്. നടക്കുന്ന അടുത്ത വാക്യത്തിൽ പറയുന്നു, കാറ്റ് കണ്ട് അവൻ പേടിച്ച് മുങ്ങി തുടങ്ങിയ, കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. ഇവിടെ പത്രോസിന്റെ അടുത്ത സ്റ്റെപ്പ് കാണുന്നുണ്ടോ? വെള്ളത്തിൽ കൂടെ നടന്നത് ശരിയാണെങ്കിലും കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങുന്നത് കണ്ടപ്പോൾ ആരോടാണ് നിലവിളിക്കുന്നത്?
ദൈവത്തോടാണ് നിലവിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദൈവമായിട്ടുള്ള ജീവിതത്തിൽ നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ കർത്താവിനോട് നിലവിളിക്കണം. കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിപ്പിൽ ഞാൻ ഉത്തരം വരണം. ജീവിതമാകുന്ന പടക് പോകുന്ന സമയത്ത് പ്രതികൂലമാകുന്ന കാറ്റുകളും ഇളകി മറിയുമ്പോൾ നമ്മൾ കർത്താവിനോട് നിലവിളിക്കുന്നു എന്ന് വരികിൽ തക്ക സമയത്ത് അവൻ കരം നീട്ടി നമ്മളെ രക്ഷിക്കും. എത്ര അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്. ഹല്ലേലൂയ. ജീവിതത്തിൽ തകർന്ന തകർച്ചയുടെ മധ്യയിൽ താഴ്ന്ന അവസ്ഥയിൽ ഒരു രക്ഷയ്ക്കും വകയില്ലാത്ത അവസ്ഥയിൽ യേശു നമ്മളെ കരം നീട്ടി രക്ഷിക്കുന്ന ഒരവസ്ഥ. അടുത്ത വാക്യത്തിൽ പറയുന്നു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു. നീ എന്തിനെ സംശയിച്ചു എന്ന് പറയുന്നു. ഹല്ലേലൂയ. ഇവിടെ പത്രോസിന്റെ ആ എൻകൗണ്ടറിന്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് അവന്റെ വിശ്വാസം ഒന്നും കൂടെ സ്ട്രോങ് ആയി. ഹല്ലേലൂയ. മറ്റൊരു എൻകൗണ്ടർ നമുക്ക് നോക്കാം. പത്രോസിന്റെ ഒരു എൻകൗണ്ടർ നമുക്ക് നോക്കാം. മത്തായി സുവിശേഷം 17-ാം അധ്യായം. മറ്റൊരു എൻകൗണ്ടർ നമുക്ക് നോക്കാം. ഞാൻ ഈ പറഞ്ഞിരുന്ന ആശയം ഒരു എൻകൗണ്ടർ കൊണ്ട് അവസാനിപ്പിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് എൻകൗണ്ടേഴ്സ് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ദൈവത്തെ യഥാർത്ഥമായി മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയ യേശുവിന്റെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്. ഓരോ ദിവസം കഴിയും തോറും God wants to reveal more of himself. യേശുവിനെ നമുക്ക് ഒരുപാട് പരിചയപ്പെടുത്തരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ കൊതിക്കുന്നു എന്ന് വരികിൽ God will reveal himself to you. നമ്മളെ ദൈവം കാണിക്കും. 17-ാം അധ്യായത്തിന്റെ 1-മുതൽ വാക്യങ്ങൾ. യേശു പത്രോസിനെയും യോഹന്നാൻ യാക്കോബിനെയും അവന്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. ഇവിടെ ശ്രദ്ധിക്കണമേ, പത്രോസിനെ യേശു പിടിച്ചു. ഒന്നാമത്തെ എൻകൗണ്ടർ പത്രോസിന് പേര് മാറ്റി. രണ്ടാമത്തെ എൻകൗണ്ടർ പത്രോസ് മാനസാന്തരപ്പെട്ട് എല്ലാം കേട്ട് യേശുവിന്റെ പിന്നാലെ വന്നു. മൂന്നാമത്തെ എൻകൗണ്ടർ പത്രോസിന്റെ വിശ്വാസം കൂടി. ഇപ്പൊ 4-ാമത്തെ എൻകൗണ്ടർ പത്രോസിനോട് കഥ പറയാം. നീ ഒരു കാര്യം ചെയ്യ്, എനിക്ക് നിന്നെ ചില കാര്യങ്ങൾ കാണിക്കുവാനുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിക്കണമേ, ഒരു എൻകൗണ്ടറിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് ദൈവം കൊണ്ടുപോവുകയാണ്. പത്രോസെ, നീ കാറ്റിൽ കാറ്റും തിരമാല ഇളകി മറിയുന്ന കടലിന്റെ മീനിന് നടക്കാൻ നീ കണ്ടു, നീ പഠിച്ചു. മീനില്ലാത്ത സ്ഥലത്ത് മീൻ പിടിക്കാൻ പഠിച്ചു. ആമേൻ. ഇളകി മറിയുന്ന കടലിന്റെ പുറത്ത് നടക്കാൻ പഠിപ്പിച്ചു. ഇനിയിപ്പോ കർത്താവ് ചില കാര്യങ്ങൾ കാണിക്കാൻ പോവുകയാണ്. ഇത്രക്കും മനസ്സിലാകുന്നുണ്ട്, നമ്മുടെ ജീവിതത്തെ നിരാശയിലേക്ക് തള്ളിയിടുന്ന സാഹചര്യങ്ങളുടെ മധ്യയിൽ കൂടെ നടക്കുവാനും അതിന്റെ മുമ്പിൽ ധൈര്യത്തോടെ നടക്കുവാനും മീനില്ല എന്ന് മനുഷ്യർ പറയുന്ന സ്ഥലത്ത് മീൻ പിടിക്കുവാൻ സഹായിക്കുന്ന യേശു ഇപ്പോൾ പത്രോസിനെ ഒരു മലയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്താണ് ഈ മലയുടെ പ്രത്യേകത? മനുഷ്യരാ എല്ലാവരും പാർക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഉയർന്ന പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ശ്രദ്ധിക്കാം, അടുത്ത വാക്യം 2-ാം വാക്യം. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. അവന്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി കണ്ടു. പക്ഷെ ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ നമ്മൾ 9-ാം അധ്യായത്തിന്റെ 29-ാം വാക്യത്തിൽ നമുക്ക് ഇവിടെ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി നമുക്ക് കാണാൻ സാധിക്കും. കേട്ടോ, യേശു പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയ സംഭവം ലൂക്കോസ് വിവരിക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അവിടെ പറയുന്നത്. 29-ാം വാക്യം. അവൻ പ്രാർത്ഥിക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറി, ഉടുപ്പം മിന്നുന്ന വെള്ളയായി തീർന്നു. രണ്ടു പുരുഷന്മാർ അവനോട് സംഭാഷിച്ചു, മോശയും ഏലിയാവും തന്നെ. അവർ തേജസ്സിൽ പ്രത്യക്ഷരായി അവൻ യെരുശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെ കുറിച്ച് സംസാരിച്ചു. ശ്രദ്ധിക്കണേ, ഇവിടെ യേശു മലയിൽ കയറി ചെന്ന് യേശു എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കണേ, യേശുവിന്റെ മനസ്സിലെ ഉദ്ദേശം എന്താണ്? വാസ്തവത്തിൽ ഏലിയാവിനോട് മോശയോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണോ? അല്ല. എന്തിനാണ്? പത്രോസിനെ, യാക്കോബിനെ, യോഹനാനെ ചില വെളിപ്പാടുകൾ കാണിക്കാൻ. ഞാൻ പറയട്ടെ, നിങ്ങൾ എൻകൗണ്ടറിൽ നിങ്ങൾ പ്രോഗ്രസ് ചെയ്യുമ്പോൾ ദൈവം ചില പ്രത്യേക വെളിപ്പാടുകൾ കാണിക്കുവാൻ ദൈവം നിങ്ങളുടെ കരം പിടിച്ച് ചിലപ്പോൾ പ്രാർത്ഥനയാകുന്ന മലമുകളിലേക്ക് നിങ്ങളെ കയറ്റും. അതൊരു ആഗ്രഹമുണ്ട് യേശുവിനോടൊപ്പം ആ മലയിൽ കയറാൻ. എന്നിട്ട് യേശു ഇവിടെ ചെയ്തത് എന്താ സംഭവിച്ചറിയോ? യേശുവിന്റെ മുഖം പെട്ടെന്ന് മാറി, വസ്ത്രം വെള്ള പോലെ തിളങ്ങാൻ തുടങ്ങി. മോശയും ഏലിയാവും പ്രത്യക്ഷമായി തേജസ്സിൽ, ദൈവത്തിന്റെ അതേ ഒരു ഒരു വലിയ തേജസ് അവർ സംസാരിക്കുക. അപ്പൊ ഇവരെന്ത് ചെയ്തോണ്ടിരിക്കാന്ന് അറിയാമോ? അടുത്ത വാക്യം. നമ്മൾ പലപ്പോഴും ഇങ്ങനെയല്ലേ, ഭയങ്കര ഉണർവ് പ്രസംഗം നടക്കുകയാണ്, ഉണർവ് കൂട്ടായ്മ നടക്കുകയാണ്, പ്രാർത്ഥന നടക്കുകയാണ്, പക്ഷെ നമ്മൾ പലപ്പോഴും
ഉറക്കത്താൽ ഭാരപ്പെടുന്ന അവസ്ഥകൾ, ഉറക്കത്താൽ ഭാരപ്പെടുന്ന അവസ്ഥകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നതാണ്. ഉണർന്ന ശേഷം അവന്റെ തേജസ്സിനെയും അവനെ കൂടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു. എൻകൗണ്ടർ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ കാണിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. എത്ര ആഗ്രഹമുണ്ട്! ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില റെവലേഷൻസ്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില ദർശനങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ചില ദൈവിക തേജസ്സുകൾ കാണാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. How many are ready for that? എത്ര റെഡിയാണ് ആ എൻകൗണ്ടറിന് വേണ്ടി? പത്രോസും കൂടുതൽ ഉറക്കുവാൻ പെട്ടെന്ന് ഉണർന്നപ്പോൾ അവന്റെ തേജസ്സിനെയും അവന്റെ കൂടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു. എന്നിട്ട് പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. അതുവരെ പത്രോസ് ഒന്നും മിണ്ടിയില്ല, സംസാരമല്ല, കഴിഞ്ഞിട്ട് വിട്ടു പിരിയാൻ നേരത്ത് പത്രോസ് പറയാണ്, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് കുടിൽ ഉണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് താൻ പറയുന്നത് ഇന്നതെന്ന് അറിയാതെ പറഞ്ഞു. ഇവിടെ പത്രോസിന്റെ പ്രതികരണം എന്താണ്? എന്താണ് പറയുന്നതെന്ന് പത്രോസിന് പോലും മനസ്സിലാകാതെ സംസാരിക്കുന്ന അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്? സന്തോഷം കൂടുമ്പോൾ എന്താ പറയുന്നത് നമുക്ക് തന്നെ തിരിയത്തില്ല. ചെയ്യലേ, ഇതാണ് ദൈവ സാന്നിധ്യത്തിന്റെ പ്രത്യേകത. ദൈവത്തിന്റെ സന്നിധിയിൽ മതിമറന്നു കഴിയുമ്പോൾ നമ്മുടെ വാക്കുകൾ എന്താന്ന് പോലും അറിയാത്ത രീതിയിൽ എക്സ്പീരിയൻസ്. എത്രവർക്ക് ആഗ്രഹമുണ്ട് അതുപോലെ സന്തോഷിക്കുന്ന അവസ്ഥ? കുറച്ചു മുമ്പ് അവർ എന്തിയായിരുന്നു? ഉറക്കം തോങ്ങി ഭാരപ്പെടുകയായിരുന്നു. എന്നാൽ എൻകൗണ്ടർ കഴിഞ്ഞപ്പോൾ നാദാ നമ്മളിവിടെ നിൽക്കുന്നത് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ച് ലോകത്തിലേക്ക് പോകണ്ട. അവിടെ ചെന്നാൽ അവിടെ അടിയും ബഹളവും ഇടിയും വഴക്കുമാണ്. നമുക്ക് ദൈവസന്നിധിയിൽ ഇരുന്നാൽ മതി. ഇതാണ് എൻകൗണ്ടറിന്റെ പ്രത്യേകത. എൻകൗണ്ടർ സംഭവിച്ചു കഴിയുമ്പോൾ ദൈവ സാന്നിധ്യം കൊതിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ഉള്ളിൽ വരാനിടയെ തീരും. പത്രോസ് ഒറ്റ ആഗ്രഹമേയുള്ളൂ, ഇനി മലപുറത്ത് മതി ജീവിതം. നമ്മൾ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് മോശയ്ക്കും ഒന്ന് ഏരിയാവിനും ഒന്ന് നിനക്കും. ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം. നിനക്ക് പത്രോസിന്റെ ഉള്ളിൽ ആഗ്രഹം മനസ്സിലായോ? യേശുവിനെ കാണുവാനുള്ള കൊതി, ദൈവിക രൂപങ്ങളെ കാണുവാനുള്ള കൊതി, ആ തേജസ് അനുഭവിക്കാനുള്ള കൊതി. ഞാൻ പറയട്ടെ, ഇത്രവർക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് ദൈവത്തിന്റെ തേജസ് കാണുവാനും ദൈവത്തിന്റെ മനോഹരത്തെ കാണുവാനും ദൈവത്തിന്റെ സംസാരം കേൾക്കുവാനും അല്പനേരം നിന്ന് പ്രാർത്ഥിക്കുവാനും വചനം ധ്യാനിച്ച് എന്റെ മർമ്മങ്ങൾ ഏറ്റെടുക്കുവാനും ദൈവത്തോട് അല്പസമയം സംസാരിച്ച് ദൈവത്തിൽ നിന്നുള്ള വെളിപ്പാടുകൾ വാങ്ങുവാനും എത്രവർ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഈ പത്രോസാണ് അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൽ പ്രാർത്ഥിക്കുന്ന സംഭവം. 10-ാം അധ്യായം അപ്പോസ്തല 10-ാം അധ്യായം 9-ാം വാക്യം. പിറ്റെന്നാൾ അവൻ യാത്ര ചെയ്ത് പട്ടണത്തോട് സമീപിക്കുമ്പോൾ പത്രോസ് 6-ാം മണി നേരത്ത് പ്രാർത്ഥിപ്പാൻ രൺമാടത്തിൽ കയറി. അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിക്കാൻ ആഗ്രഹിച്ചു. അവർ ഒരുക്കുമ്പോൾ അവന് ഒരു വിവശത വന്നു. ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ അല്പം വൈകിയപ്പോൾ ഉച്ച സമയത്ത് ഫുഡ് ഉണ്ടാക്കാൻ വൈകിയ സമയത്ത് എന്ത് ചെയ്തു? നമ്മളാണെങ്കിൽ അല്പ സമയം കിടന്ന് ഉറങ്ങും. പക്ഷെ പത്രോസിന് ഇപ്പം ഉറങ്ങണ്ട. പത്രോസിന് ഇപ്പൊ ഒറ്റ കാര്യം ചെയ്താൽ മതി, പത്രോസിന് ആ ദൈവസാന്നിധ്യം അനുഭവിക്കണം. മനസ്സിലായോ? എൻകൗണ്ടർ കഴിഞ്ഞപ്പോ മനസ്സിലായോ? എൻകൗണ്ടറിന് മുമ്പ് പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ഉറക്ക ക്ഷീണം, പക്ഷെ എൻകൗണ്ടറിന് ശേഷം പ്രാർത്ഥിക്കുവാനുള്ള കൊതി. വ്യത്യാസം മനസ്സിലായോ? എത്ര പ്രാർത്ഥിക്കാൻ കൊതി വരാറുണ്ട്. ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ കൊതി എത്ര വരാനുണ്ട്? ഉച്ച സമയത്ത് പ്രാർത്ഥിക്കാൻ കൊതി എത്ര വരാനുണ്ട്? ദൈവ സാന്നിധ്യം അനുഭവിച്ചവർക്ക് ആ കൊതി ഉണ്ടാകും. പത്രോസിനെ പ്രാർത്ഥിക്കുവാൻ കൊതി. അപ്പോൾ അങ്ങനെ ഉച്ച സമയത്ത് വെൺമാടത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ബൈബിൾ പറയുന്നു പെട്ടെന്ന് വിവശതയുണ്ടായി, അവനൊരു ദർശനം കാണുകയാണ്. എന്താണ് ദർശനം? 11-ാം വാക്യം. ആകാശം തുറന്നിരിക്കുന്നു കണ്ടോ. ഇപ്പൊ പ്രാർത്ഥിക്കുവാൻ കയറിയപ്പോൾ ആകാശം തുറന്നിരിക്കുന്ന അനുഭവം ഞാൻ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പത്രോസിന്റെ എൻകൗണ്ടർ നിങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കാമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ഓരോ എൻകൗണ്ടർ കഴിയുമ്പോഴും അവന് ദൈവത്തെ കുറിച്ചുള്ള വെളിപ്പാടുകൾ കൂടി വരുന്നു. നമുക്ക് ഈ എൻകൗണ്ടർ ഉണ്ടാകുന്നു എന്ന് വരികിൽ നമുക്ക് ദൈവത്തെ കുറിച്ചുള്ള ആ വെളിപ്പാടുകൾ കൂടി വരും. എത്ര ആഗ്രഹമുണ്ട് യേശുവിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ, യേശുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ, യേശുവിന്റെ ശബ്ദം ഒന്ന് കേൾക്കുവാൻ, ആ ദർശനങ്ങൾ കാണുവാൻ, വെളിപ്പാടുകൾ കാണുവാൻ, ദൈവിക സ്വപ്നങ്ങൾ കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വരികിൽ ആ ഒരു എൻകൗണ്ടറിന് വേണ്ടി ദൈവം നിങ്ങളെ വിളിക്കുന്നു. നമുക്കൊരു നിമിഷം ദിവസം എഴുതിയിട്ട് എടുക്കാം. ഹല്ലേലൂയ. താങ്ക് യു ജീസസ്.
ഫാദർ താങ്ക് യു ജീസസ്. നമ്മൾ ഇന്ന് എൻകൗണ്ടറിനെ കുറിച്ച് കേട്ടു. ദൈവത്തെ നമ്മൾ കുറച്ചും കൂടെ ആഴത്തിൽ അറിയുന്ന ഒരവസ്ഥയിലേക്ക്. പത്രോസിന്റെ ഒന്നാമത്തെ എൻകൗണ്ടർ അവൻ യേശുവിനെ കണ്ടെങ്കിലും യേശു ആരാണ് എന്ന് അവൻ മനസ്സിലാക്കിയതാണ്. എന്നാൽ രണ്ടാമത്തെ എൻകൗണ്ടറിൽ പത്രോസ് മീൻ പിടിച്ച് പരാജയപ്പെട്ടപ്പോൾ യേശു വന്ന് അവനെ സഹായിച്ചപ്പോൾ യേശു ആരാണെന്ന് പത്രോസിന് മനസ്സിലായി. എല്ലാം വിട്ട് യേശുവിന് പിന്നാലെ പോയി. മൂന്നാമത്തെ എൻകൗണ്ടറിൽ പത്രോസ് വെള്ളത്തിന് മീതെ നടക്കുമ്പോൾ ആ രാത്രിയിൽ ആ വെള്ളത്തിന് മീതെ നടന്നു വന്ന യേശുവിനെ കണ്ടപ്പോൾ പത്രോസിന്റെ വിശ്വാസം അവർ ബലപ്പെടുവാനായി തീർന്നു. കഴിഞ്ഞില്ല, പത്രോസിനെ ദൈവം മലമുകളിൽ കൊണ്ടുപോയി മോശയും ഏലിയാവിനെ കാണിച്ചപ്പോൾ വീണ്ടും പത്രോസിന്റെ ലെവൽ ഒന്നെടു കൂടി. ഇതുപോലെ നമ്മൾ പ്രോഗ്രസീവ് നോക്കുകയാണെങ്കിൽ പുതിയ നിയമത്തിൽ പല സമയങ്ങളിൽ പത്രോസിന് എൻകൗണ്ടറിന്റെ ഒടുവിൽ അപ്പോസ്തലൻ പത്രോസ് നാം കാണുന്നു, പത്രോസ് വെറുതെ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ വീണ്ടും ആ ഒരു എൻകൗണ്ടർ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദൈവമക്കളെ, നമുക്ക് ദൈവത്തോടെ എൻകൗണ്ടറിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് വരെ ഞാൻ കണ്ട യേശുവിനെ പോലെ കുറച്ചുകൂടെ ആഴത്തിൽ അപ്പ അങ്ങ് ആരാണെന്ന് ഒരു വെളിപ്പാട് എന്റെ ഉള്ളിൽ പ്രകാശിപ്പിക്കണമേ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്വപ്നങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദർശനങ്ങൾ, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദൈവിക വെളിപ്പാടുകൾ കാണുവാൻ എന്റെ ഹൃദയങ്ങളെ തുറക്കാൻ ഇതുവരെ പ്രാർത്ഥിക്കും. നിങ്ങളെ കുറിച്ച് ദൈവത്തിന് വൻ പദ്ധതികളുണ്ട്. പത്രോസേ, ഒരു മീൻപിടുത്തക്കാരനായി തുടങ്ങുവാനല്ല ദൈവം നിന്നെ വിളിച്ചത്, മനുഷ്യരെ പിടിക്കുന്നവരാക്കി നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഒരു എൻകൗണ്ടർ, പല പല എൻകൗണ്ടറിലൂടെ ആ ഒരു ലെവൽ എത്തിക്കുന്നത് വരെ ദൈവം നിന്റെ പിന്നാലെ വരുന്നത് പോലെ നമ്മുടെ ദൈവമക്കളെ നമ്മുടെ പിന്നാലെ വന്ന് നമ്മുടെ പർപ്പസ് ആൻഡ് കോളിംഗ് മനസ്സിലാക്കി ആ ലെവൽ എത്തിക്കുന്നത് വരെ ദൈവം നമ്മളെ പിന്തുടർന്ന് വിളിക്കുന്നു. യേശുവിനാണ് നമ്മൾ പുതിയ Lord, I want to really experience you. Lord, I want to have a personal encounter with you. Lord, I want to experience you more than ever before. Kathave, yani korchu daanathil korchu daanathil korchu daanathil kathave anna aaranulla velippadil ende kannu kondu kaanuvan ende manasu kondu ariyuvan ende hrudayam kondu ariyuvan njan aagrahikkunnu. Ethra varam na prarthikkum indha raathri deivamore encounter theruvan namm devathodu prarthikkam. കേൾക്കുവാൻ, യേശുവിന്റെ ശബ്ദം കേൾക്കുവാൻ, യേശുവിന്റെ വാക്കുകൾ കേൾക്കുവാൻ, യേശു അവരവരുടെ ഭാവിയെ കുറിച്ച് പ്രവചിക്കുന്നത് കേൾക്കുവാൻ, വചന